ഹലോ നമസ്കാരം, എല്ലാവർക്കും ഷാൻ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനുള്ളത് സഞ്ജയ് ചേട്ടൻ്റെ മിക്സഡ് ഫാമിലാണ് കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും ആട് വളർത്തലുണ്ട്, കോഴി എല്ലാം ഉണ്ട്. മിക്സഡ് ഫാമാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതില് തീറ്റ എന്തൊക്കെയാണ് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നത്? ഞങ്ങൾ ഇതിൽ മെയിനായിട്ട് ഗോതമ്പ് നുറുക്കുന്നുണ്ട്, പിന്നെ ലയർ മഷ് ഉണ്ട്, പിന്നെ ചോളത്തവിട്, അവൽത്തവിടാണ് ഞങ്ങൾ ഇത്തിരി കൊടുക്കുന്നത്. കോഴിയും താറാവിനൊക്കെ ഇത് മതി, സെയിം ആണ്. ഇത് ഗോതമ്പ് നുറുക്കുള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. നല്ലോണം മുട്ട കിട്ടുന്നുണ്ടോ? ഇത് ഗോതമ്പ് നുറുക്ക് ഗോതമ്പാണ് ഞങ്ങൾ കൊടുക്കാറ് ആദ്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നുണ്ടായിരുന്നു ഗോതമ്പ്, റേഷൻ കടയിൽ നിന്നൊക്കെ അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല കിട്ടുമായിരുന്നു, നല്ല രീതിയിൽ മുട്ട കിട്ടുമായിരുന്നു ഗോതമ്പ് കൊടുക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ ഇത്തിരി കുറവാണ്. എന്താ വെച്ചാൽ ഗോതമ്പ് നുറുക്കാണ് കിട്ടുന്നത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ് നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്. തനിക്കുട്ടൻ നാടൻ താറാവാണ്. ഏതാണ് ബ്രീഡ് വരുന്നത്? ഇതിൽ ഏറ്റവും നല്ല വില കൂടിയത് ഏതാണ്? വൈറ്റ് ജയന്റ് അല്ലേ? ചേട്ടന്റെ സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയതാണോ ഇത്? അത് തീർച്ചയായിട്ടും. ഞാൻ എന്താ വെച്ചാൽ ആദ്യം നമുക്ക് ഒരു കൂടുണ്ടായിരുന്നു, അതൊരു ചെറിയൊരു കൂടായിരുന്നു. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടിരുന്നു ആദ്യം. അപ്പോൾ അതിനുശേഷം പിന്നെ ആടുകൾക്ക് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനത് പ്ലാൻ മാറ്റി എൻ്റെ ഒരു ഐഡിയയിൽ ഇപ്പോൾ ഒരു അടിയിൽ തറയൊക്കെ പണിത് കാലൊക്കെ ഇട്ട് എല്ലാം കട്ട വെച്ചിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ കാലിൻ്റെ മുകളിലാണ് ഞാൻ കൂട് നിർത്തിയിരിക്കുന്നത്. അതിപ്പോൾ ഏകദേശം നമ്മൾ എല്ലാം തെങ്ങും കവുങ്ങാണ് അടിയിലിട്ടിരിക്കുന്നത്. കവുങ്ങ് അടയ്ക്കാമരത്തിൻ്റെ വാരി പൊളിച്ചിട്ടാണ് അടി ഫ്ലോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡൊക്കെ നമ്മൾ തെങ്ങിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കോസ്റ്റ് കുറയ്ക്കാനും നമുക്ക് സുഖമാണ്. അതുപോലെ തന്നെ ആടുകൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാനും, അതുപോലെ കാറ്റും വെളിച്ചമൊക്കെ നല്ല രീതിയിൽ കിട്ടാനും, ചൂട് അനുഭവപ്പെടരുത്, അങ്ങനെ എല്ലാത്തിനും കൂടിയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ആശാരിനെ വിളിച്ച് ഞാൻ വീട്ടിൽ ആളോട് പറഞ്ഞു കൊടുത്ത് അതനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇതിപ്പോൾ? ഏകദേശം നമുക്ക് വരുന്നത് 65 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ടല്ലേ? ഈ ഒരു കൂട്ടിൽ എത്ര ആട് കൊള്ളും? ഇപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഈ കൂട്ടിൽ ഇപ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഒരു 8 ആടിനെ സുഖമായിട്ട് നിർത്താം. 8 എണ്ണം. പിന്നെ വെച്ചാൽ നമ്മൾ ഇൻ ഹൗസ് അല്ല ആടുകൾ ചെയ്യുന്നിരിക്കുന്നത്. നമ്മൾ രാത്രി മാത്രമാണ് ആടിൻ്റെ കൂടിൻ്റെ ഉള്ളിൽ കിട്ടുള്ളൂ. അപ്പോൾ അതൊരു 8-10 ആയാലും നമുക്ക് നിർത്താവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരു കയറാനുള്ള സ്റ്റെപ്പ് ഞാൻ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചില കുട്ടികൾക്ക് ചെനയുള്ള ആടുകൾക്ക് ആകുമ്പോൾ ചിലപ്പോൾ തട്ടി വീഴാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ഇറങ്ങാനും കയറാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വീതിയുള്ള സ്റ്റെപ്പ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇറങ്ങാനും കയറാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ചേട്ടാ, ഈ ആട് ഏതിനത്തിൽപ്പെടുന്നതാണ്? ഇത് തനി നാടനാണ്. ഞങ്ങൾ ഫസ്റ്റായിട്ട് മേടിച്ച ആടാണത്. തനി നാടനാണ്. ഈ ഇതുപോലെ ഇത് മേടിക്കാനുള്ള കാരണം എന്താ? ഈ നാടൻ ആടിനെ മേടിക്കാനുള്ള കാരണം എന്താ? നമുക്ക് നാടനാണ് ഇത്തിരി കൂടിയും പ്യുവർ ആയിട്ടുള്ള നല്ല മിൽക്കായിരിക്കും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ മേടിച്ചതാണ്. അതെ അല്ലേ? നാടനിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ല ഗുണങ്ങളുണ്ടോ? നാട്ടിൽ ഇവർക്ക് അസുഖങ്ങളാണ് ഉണ്ടാവില്ല മെയിനായിട്ട്. പിന്നെ ഇവർ ഏത് പുല്ലും എന്തും പുറനായിട്ട് കെട്ടി കഴിഞ്ഞാൽ സുഖമായിട്ട് നടന്നോളും. മെയിൻ്റനൻസ് നമുക്ക് കുറച്ച് കുറവായിരിക്കും. അതെ അല്ലേ? തീറ്റ സാധാരണ എന്തിട്ടാ കൊടുക്കില്ല? ഇപ്പോൾ തീറ്റ നമുക്ക് കൈത്തീറ്റ നമുക്ക് കുറച്ച് കുറവാണ്. എന്താ വെച്ചാൽ പുല്ല് നമുക്ക് ധാരാളം കിട്ടുന്നതുകൊണ്ട്, പിന്നെ പറമ്പിലാഴ്ച കിട്ടുന്നത് കൈത്തീറ്റ കുറവാണ്. എങ്കിലും ചോളത്തോടും ഫീഡാണ് മെയിനായിട്ട് പോകുന്നത്. അവിൽത്തവിട് കൊടുക്കുന്നുണ്ട്. അതെ അല്ലേ? ഇതിനിപ്പോൾ എത്ര ഒരു മാസം എത്ര ചിലവ് വരുന്നുണ്ട് ഈ ഫുഡിന് വേണ്ടിയിട്ട് തന്നെ? ഫുഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു 10 ആടിനടുത്തുണ്ട്. അപ്പോൾ പോലും വെറും ആടിൻ്റെ തീറ്റയ്ക്ക് മാത്രം ഏകദേശം നമ്മളൊരു 5000 രൂപ അടുത്ത് വരുന്ന റേഞ്ച് വരുന്നുണ്ട് ഏകദേശം. ഞാൻ കറക്റ്റ് കണക്കല്ല. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊടുക്കലില്ലേ, സെയിൽ ചെയ്യലില്ലേ? കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ഉഷാറായി വന്നു കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളൊക്കെ നിർത്തുന്നുണ്ട്. ഏകദേശം ഒരു കുഞ്ഞിന് എത്ര രൂപ വരും? അതിപ്പോൾ നാടനൊക്കെ നമുക്ക് ഒരു 6 മാസം കഴിഞ്ഞാൽ ഒരു 6000, 8000 ആ റേഞ്ചിലാണ് വരുന്നത്. ഇത് ഏതാ ബ്രീഡ് വരുന്നത്? ഇത് തനി നാടനല്ല, മലബാറിയായിട്ട് ക്രോസ് ആണ് അത്. അപ്പോൾ ഇത്തിരി കൂടി നല്ല ഇനാണ്. പാലും കുറച്ച് കൂടുതലുണ്ട്. പിന്നെ അതിൻ്റെ കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ് വരുന്നത്. ചേട്ടൻ ഈ ആട് വളർത്തലിലേക്ക് വരാനുള്ള കാരണം എന്താണ്? അങ്ങനെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആദ്യം അച്ഛൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുട്ടികൾക്ക് പാല് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്. പിന്നെ പതുക്കെ എണ്ണം കൂട്ടി കൊണ്ടുവന്നു. അതെ. പിന്നെ നല്ല പേരന്റ് സ്റ്റോക്കിന് നിർത്താനുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീടിന്റെ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കലുണ്ടോ, പാല് കൊടുക്കലുണ്ടോ, സെയിൽ ചെയ്യലുണ്ടോ? അത് ഇപ്പോൾ 2 ആടിനെ ഒരുമിച്ച് ഡെലിവറി ഉണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനുണ്ടാവും. ഒരു 1/2 ലിറ്റർ പാല് 1 ലിറ്റർ പാലൊക്കെ കൊടുക്കാനുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ 3 കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അവർ കുട്ടികൾക്ക് തന്നെ കൊടുത്തോളൂ. അതെ. ഇതേതാ ബ്രീഡ് വരുന്നത്? ഇത് വരുന്നത് ഡബ്ബ വീട്ടിലാണ്. മലബാറിയും ബീറ്റിലും ക്രോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു ഇമ്മ്യൂണിറ്റി ഉള്ള ഒരു പ്രതിരോധ ശക്തിയുള്ള ഒരു തരം ആടുകളാണ്. നല്ല ഹൈറ്റും വരും. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതൊരു വയസ്സായിട്ടില്ല ഈ ആടിന്. മുട്ടനാണ്, ഒരു വയസ്സായിട്ടില്ല. ഇതിപ്പോ നമ്മൾ എങ്ങനെ നോക്കി മേടിക്കുന്നത് ഇപ്പോ ഈ ബ്രീഡുകളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് വെച്ചാൽ ഇത് നമുക്ക് യാദൃശ്യമായിട്ട് ഒരു ഇവിടെ അടുത്ത അയൽപക്കത്തു നിന്ന് കിട്ടിയതാണ്. നൈബറെ നിങ്ങൾ പെട്ടെന്ന് കൊടുക്കാണ്ട് പറഞ്ഞപ്പോൾ ചെറിയ 4 മാസമായുള്ളപ്പോൾ കൊണ്ടുവന്ന കുട്ടികളാണ്. ഇപ്പൊ ഏകദേശം 6 മാസം കഴിഞ്ഞു ഇവിടെ കൊണ്ടുവന്നിട്ട്. പിന്നെ ഇതിന്റെ അസുഖങ്ങളൊക്കെ എങ്ങനെയാണ് വരല്? ഇപ്പോ ഇതിന്റെ ചെറിയ അസുഖങ്ങൾ ഇവർക്ക് അസുഖങ്ങൾ വളരെ കുറവാണ്. ഞങ്ങളെന്ന് വെച്ചാല് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർക്ക് മീനെണ്ണ, മുട്ട കൊടുക്കുന്നുണ്ട്. മീനെണ്ണയും മുട്ടയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാൽസ്യം കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് വിരയ്ക്ക് മരുന്ന്. കറക്റ്റ് പെർ 30 ഡേയ്സിൽ വിരയ്ക്ക് മരുന്ന് കൊടുക്കുക. അതാണ് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ തന്നെ അസുഖങ്ങൾ വരാതിരിക്കും. പിന്നെ കൂടിൻ്റെ ക്ലീൻ ഹൈജീനായിട്ട് കീപ്പ് ചെയ്താൽ തന്നെ അസുഖങ്ങൾ വരില്ല. ഇവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങൾ കണ്ടിട്ടില്ല അങ്ങനെ. പിന്നെ ഈ ആട് പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കേണ്ടത്? നമ്മൾ ആട് പ്രസവിച്ച സമയത്ത് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരെ തുടച്ച് മൂക്കും കണ്ണൊക്കെ തുടച്ച് അവരെ ക്ലീൻ ആക്കലാണ് ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നെ 2ാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വിത്തിൻ ഒരു അരമണിക്കൂറിനുള്ളിൽ പാല് കുടിപ്പിക്കുക. ചിലവർ ഡയറക്റ്റ് ഓടി പോയി കുടിച്ചോളും, അത് കുഴപ്പമില്ല. പക്ഷെ ചില കുട്ടികൾ ചിലപ്പോൾ നമ്മളായിട്ട് തന്നെ പിടിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ. നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ്. ഞാനിവിടെ ഇരിഞ്ഞാലക്കുട താണിശ്ശേരിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു മൾട്ടി ഫാമിംഗ് സിസ്റ്റം ഇവിടെ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് ആണ്. വൈഫിന്റെ പേരെന്താണ്? വൈഫിന്റെ പേര് സുജിത. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? മക്കള് 2 നല്ല സപ്പോർട്ടാണ്. എല്ലാ കാര്യത്തിനും സഹായിക്കാനായാലും എല്ലാ കാര്യത്തിലും. മിക്സഡ് ഫാം ആണ് ചെയ്യണത് അല്ലേ? മിക്സഡ് ഫാം ആയിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട് ഇവിടെ? ഞങ്ങളിപ്പോ ആട് മുൻകൂട്ടി ഉണ്ടായിരുന്നു. അതെ. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഇപ്പൊ കുറച്ചേശ്ശെ കൂട്ടി കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഈ ചേട്ടൻ എന്താണ് ജോലി? ഞാൻ ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ് മെയിനായിട്ട്. 10-13 വർഷമായിട്ട്. എവിടെയായിരുന്നു? ഞാൻ പല സ്ഥലത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് കുവൈറ്റിലായിരുന്നു 2 വർഷം. അതെ അല്ലേ? ഇപ്പൊ വെക്കേഷൻ വന്നിരിക്കുന്നതാണ്. അപ്പൊ അതിന് മുന്നേ തന്നെ വൈഫാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയതെല്ലാം ചെയ്തതൊക്കെ വൈഫാണ്. അപ്പോ ചെറിയൊരു കൂടിയിരുന്ന് ഇപ്പോ അഡീഷണൽ ആയിട്ട് വേറൊരു കൂടും കോഴികൾക്കായിട്ടും താറാവിനായാലും എല്ലാത്തിനും നമ്മൾ തന്നെ ചെയ്തു വെച്ചു. നമ്മുടെ പ്ലാനില് ഉള്ള സൗകര്യത്തില് ചെയ്തു, ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈം ഉണ്ടാവോ? ഞാനിപ്പോ ഫുൾ ടൈം അല്ല, എനിക്കിപ്പോ ജോലി ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഓൺ കോൾ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സൈഡായിട്ട് ഇതില് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളും നടന്നു പോകുന്നു. കൂടുതൽ കാര്യങ്ങൾ വൈഫാണ് ചെയ്യണത്. മെയിൻ ആയിട്ട് വൈഫാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നമ്മള് പുറത്ത് പോയി ഫീഡ് എടുക്കാനും കാര്യങ്ങൾക്കും ഇവിടെ ഉള്ള സമയം ഇതിന്റെ കൂടെ ഉണ്ടാവും എപ്പോഴും. എന്താണ് ഈ ഫാമിംഗിലേക്ക് വരാനുള്ള കാരണം? ഫാമിലേക്ക് വരുന്നത് പണ്ടേ തൊട്ട് നമുക്ക് ചെറിയൊരു ആട് വളർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോഴിയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ ലോക്ക്ഡൌൺ എന്നുള്ളൊരു ഇത് വന്നപ്പോ എല്ലാവരുടെയും സംഭവിച്ച മാതിരി നമുക്ക് എല്ലാവർക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് വന്നല്ലോ, ഒരു സൈഡായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തോന്നി. അപ്പൊ ഇതിപ്പോ നമുക്ക് ഇവിടെ ബാക്കിൽ പറമ്പ് കാര്യങ്ങൾ സൗകര്യം ഉള്ളത് കൊണ്ട് അപ്പൊ ചെറിയ രീതിയില് നല്ല സമാധാനമുള്ള സ്ഥലമാണ്. അതന്നെ. പിന്നെ തൊട്ടടുത്ത് പാടാണല്ലേ? ബാക്കില് പറമ്പാണ്, വലിയ പറമ്പാണ്, വിജനായിട്ട് കിടക്കുന്നതാണ്. അപ്പൊ അത് നമുക്ക് വളർത്താനും എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ട് പെട്ടെന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ എല്ലാ മക്കളായാലും ഭാര്യയായാലും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് അതില്. മോളുടെ പേരെന്താണ്? വൈഗ. പഠിക്കണ്ട? എത്രയിലാണ്? 6ൽ അല്ലേ? ഇളയ കുട്ടിയുടെ പേരെന്താ? ദിയാന. എന്താ ചെയ്യണ? പഠിക്കണ്ട? എത്രയല്ല പഠിക്കണേ? 1ൽ. ഇപ്പൊ ഈ ചേച്ചിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണോ ഇതുപോലെ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്? പിന്നെ അതെ അല്ലെ? ചേച്ചി പുറത്തായിരുന്നോ? അതെ അല്ലെ? തുടങ്ങി. ഈ ലോക്ക്ഡൌൺ ഒക്കെ ആയപ്പോ അങ്ങനെ തുടങ്ങിയില്ലേ? ക്ലീൻ ആയിരിക്കണം. പിന്നെ നമ്മള് എപ്പോഴും നീറ്റ് ആയിട്ട് ഇട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ കുറയും. അതാണ് മെയിൻ ആയിട്ട് ഒരു കാര്യം. അതെ അല്ലെ? പിന്നെ ഈ ആട് ഇപ്പൊ മേടിക്കാൻ പോകുമ്പോ എന്തൊക്കെ ക്വാളിറ്റി നോക്കും?
ക്വാളിറ്റി നോക്കും, ആടിന് മെയിനായിട്ട് പാലിന്റെ ഇത് നോക്കും, പിന്നെ കുട്ടികളുടെ എണ്ണം, പിന്നെ വലിപ്പം, അത്രയൊക്കെ നോക്കും. പിന്നെ പ്രായം. ഇപ്പൊ എത്ര പ്രായം? ചെറുതാണോ മേടിക്കല്? ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ചെനയുള്ള ആടുകളെ മേടിക്കാനാണ്. അതാകുമ്പോ നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. അതെ. ഇപ്പൊ കോഴികളൊക്കെ നിങ്ങൾ ശരിക്ക് ബിസിനസ് ആയിട്ട് തുടങ്ങിയിട്ടില്ല അല്ലെ? അല്ല, ഞങ്ങള് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തനി നാടനാണ് ഇപ്പോൾ എല്ലാം ചെയ്തിരിക്കുന്നത്, എല്ലാം നാടനാണ്. അപ്പോ ഇവരെ തന്നെ മുട്ട കൊത്തിച്ച് വിരിയിച്ച് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇൻക്യുബേറ്റർ അങ്ങനത്തെ സിസ്റ്റത്തിലേക്കൊന്നും പോകുന്നില്ല ഇപ്പൊ തൽക്കാലം. ഇപ്പൊ ഈ കോഴികൾ തന്നെ മുട്ടയിട്ട് അവരെന്നെ അടയിരുന്ന് വിരിഞ്ഞ് വരുമ്പോ അതിനൊരു ഇമ്മ്യൂണിറ്റിയും അതുപോലെ കോഴികൾക്ക് നല്ല ലൈഫുള്ള കോഴികൾ കിട്ടും. കൂടുതൽ പേര് ഇപ്പൊ ഇൻക്യുബേറ്ററിലാണ് വിരിയിക്കുന്നത്. ഇൻക്യുബേറ്ററിൽ അപേക്ഷിച്ച് ഇതാകുമ്പോ ഇത്തിരി കൂടി ഇമ്മ്യൂണിറ്റി പവർ അതുപോലുള്ളവര് കുറയും. ഇമ്മ്യൂണിറ്റി പവർ ആയിട്ട് കിട്ടും കുഞ്ഞുങ്ങളെ. അല്ല, ഇൻക്യുബേറ്ററിൽ കുറയല്ല ചെയ്യാ. ഇൻക്യുബേറ്ററിൽ കുറവായി തീർച്ചയായിട്ടും കുറവ് വരും. എന്ന് വെച്ചാൽ അതിൽ പിന്നെ ശുശ്രൂഷ നമുക്ക് കൂടുതൽ ചെയ്യേണ്ടതായിട്ട്. അപ്പൊ ഇതാകുമ്പോ ഇവർ തന്നെ ടേക്ക് കെയർ ചെയ്തോളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻ ആയിട്ട് ഇപ്പൊ ടർക്കിനെ ഇതിന്റെ കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പൊ കോഴിക്കുഞ്ഞുങ്ങൾ കൊത്തി ഇറങ്ങി വിരിഞ്ഞ് ഇറങ്ങിയാലും ഇവർ തന്നെ ടേക്ക് കെയർ ചെയ്ത് നോക്കി അതിനെ പുറത്തിറങ്ങി തിന്നാം, മണ്ണിന്ന് കൊത്തിപ്പറക്കി തിന്നാം. അതിലാണ് ഇവർക്ക് കൂടുതൽ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുന്നത്. സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ ഇവിടെ? സ്ഥലം ഇപ്പൊ നമുക്ക് കുറവാണ്, 12 സെന്റാണ് മൊത്തം ഉള്ളൂ. അപ്പൊ അതില് നമ്മള് പരമാവധി ചെയ്യുന്നു. സ്ഥലം സൗകര്യങ്ങളൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൂടൊക്കെ നമ്മളൊരു താറാവിന് കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു വേറെ രീതിയിലാണ്. ഇപ്പൊ ആടും കൂടിന്റെ സ്റ്റെപ്പിന്റെ അടിയിലാണ് കൂട് താറാവിനുള്ളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സ്പേസ് നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരമാവധി അവർക്ക് നടന്ന് തിന്നാനുള്ള ഏരിയ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഈ അസുഖങ്ങളൊക്കെ എങ്ങനെയാ വരലുണ്ട് ഈ കോഴികൾക്കും ഈ താറാവ് ഇതിനൊക്കെ? എന്നുവെച്ചാൽ ഇവർക്ക് ജലദോഷം ഈ ചൂട് കുറച്ച് കൂടി ഇപ്പൊ സമയത്ത് ചെറുതായിട്ടുള്ള ഒരു തൂങ്ങലും ഈ ജലദോഷം പോലെയൊക്കെ കണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മള് മൃഗാശുപത്രി ഡോക്ടറെ സമീപിച്ച് അവര് മരുന്ന് കാര്യങ്ങളൊന്നും, പിന്നെ മഞ്ഞപ്പൊടി അങ്ങനെ വെള്ളം കൊടുക്കുക, നിങ്ങളായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഗ്ലൂക്കോസ് പൊടി കുറച്ചാൾ കൊടുത്തിരുന്നു. അവർക്കൊരു ഇത് കിട്ടാൻ. ചൂട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. പിന്നെ ഈ നാടൻ താറാവുകൾ എങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്തത്? നാടൻ താറാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാടനാണ്. അപ്പൊ ഞങ്ങൾ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ കൊടുക്കണെന്ന് അറിഞ്ഞപ്പോ പോയി മേടിച്ചതാണ്. അപ്പൊ നല്ല മുട്ടയിരുന്ന ടൈപ്പാണ്, അതങ്ങനെ മേടിച്ചു. പിന്നെ 10 എണ്ണം ഞങ്ങൾക്ക് ഇപ്പൊ ഇവിടുന്ന് മൃഗാശുപത്രിയിൽ നിന്ന് എഴുതി കൊടുത്തിട്ട് കിട്ടിയില്ല. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മൾട്ടി ഫാമിംഗ് സിസ്റ്റം ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുറച്ചുകൂടി സ്ഥലം എടുത്ത് കൃഷിയടക്കം നോക്കാനുള്ള ഉദ്ദേശത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ആ റേഞ്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു 6 മാസം അല്ലെങ്കിൽ 1 വർഷം എടുക്കും ഫുള്ളി ഫ്ലഡ് ആവണമെങ്കിൽ. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ലാഭം ഉണ്ടാവും, പക്ഷെ ലാഭം തന്നെയല്ല ഒരിക്കലും, ഒരു ഇൻട്രസ്റ്റിന്റെ പേരിൽ ചെയ്യാനാണ്. അതന്നെ. ഞങ്ങളിപ്പോ ഫാമിലി മൊത്തം എല്ലാവരും, ഭാര്യയായാലും പിള്ളേരായാലും അമ്മയായാലും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് അതില്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ അച്ഛനമ്മ ആദ്യം ചെയ്തുവരുന്നതാണ്, ആട് കൃഷി ഉണ്ടായിരുന്നവര്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാനും അതിലേക്ക് ഇറങ്ങി ഇത്തിരി കുറച്ച് വലിയൊരു കൂടൊക്കെ പണിത് ഇത്തിരി കാര്യമായിട്ട് ചെയ്യുന്നു മാത്രം. അപ്പൊ പുതിയതായിട്ട് ഇതുപോലെ ഫാമിംഗ് തുടങ്ങണവരോട് എന്താണ് ചേട്ടൻ പറയാനുള്ളത്? പുതുതായിട്ട് വരണവരെന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ട് പഠിക്കുന്നതിനെ കുറിച്ച് എന്താണ് പഠിക്കുക. പിന്നെ ആടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ വേണം. എന്ന് വെച്ചാൽ അവർ നല്ല ബ്രീഡുകൾ, നല്ല ആടുകളാണോ, ക്വാളിറ്റി ഉള്ളോ എന്ന് വെച്ചാൽ നാടനായാലും അതിൽ ഇത്തിരി നല്ല ക്വാളിറ്റി ഉള്ളത് ഉണ്ടാവും. അതുപോലെ പ്യൂർ ബ്രീഡ് ആയാലും അതിൽ ക്വാളിറ്റി ഉള്ളത് എടുക്കുക, ആടിനെ സെലക്ട് ചെയ്യുക. അതുപോലെ കൂടൊക്കെ എപ്പോഴും നല്ല ഹൈജീൻ ആയിട്ട് ശ്രദ്ധിക്കുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ആടുകളൊക്കെ കൂടുതലിട്ട് പുല്ലരിഞ്ഞിട്ട് കൊടുക്കണതിൽ നല്ലത് കൈത്തീറ്റ കൊടുക്കുക, 2 നേരം കൊടുക്കുക, പിന്നെ അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുക. പിന്നെ ഉള്ള ആടുകൾ നല്ലതിനെ സെലക്ട് ചെയ്യുക. പിന്നെ കുറച്ചൊക്കെ പഠിക്കുക അതിനെ കുറിച്ച്, എന്നിട്ട് ഇതിലേക്ക് ഇറങ്ങുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നഷ്ടം നല്ല രീതിയിൽ തന്നെ സംഭവിക്കും. പിന്നെ ഒരാട് 2 കുട്ടികൾ അങ്ങനെയുള്ള സെറ്റപ്പിൽ തുടങ്ങുക. അങ്ങനെയുള്ള ഇപ്പൊ കോഴികളായാലും കുറച്ച് കോഴികൾ മേടിച്ച് വളർത്തി അങ്ങനെ കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. ബൾക്കായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. നമുക്ക് എല്ലാ കോഴികൾക്കും അത് എഫക്റ്റ് ആവും. അപ്പൊ ചെറിയ രീതിയിൽ തുടങ്ങി ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അത് മാനേജ് ചെയ്ത് പോകാൻ എളുപ്പമായിരിക്കും. പിന്നെ കോഴികൾക്കായാലും ആടുകൾക്കായാലും അസുഖങ്ങൾ കുറവായിരിക്കും. അതായത് ഇങ്ങനെ കൈത്തീറ്റ കൊടുത്തും പുറത്തഴിച്ചു വിട്ടിട്ടൊക്കെ വളർത്തി കഴിഞ്ഞാൽ അസുഖങ്ങളൊക്കെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. പിന്നെ കൂട് എപ്പോഴും ക്ലീൻ ചെയ്യണം. പിന്നെ കൂട് പ്രത്യേകിച്ച് ആടുകളുടെ നല്ല ഒരു 4 അടിയെങ്കിലും മിനിമം, ഇപ്പോൾ ചെറിയ വീടുകളിലൊക്കെ ആയാലും ചെയ്യുമ്പോൾ ഒരു 4 അടിയെങ്കിലും ഹൈറ്റ് മിനിമം വയ്ക്കണം. അടി എപ്പോഴും ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ചെയ്യണം. ഞാൻ ചെയ്തിരിക്കുന്ന ഇപ്പോൾ ഇവിടെ അടി തറ കോൺക്രീറ്റ് ചെയ്ത് പരുക്കനിട്ട് നീറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് ഇവിടെ ക്ലീനിങ് നടക്കുന്നത്. കൂട് ഉൾഭാഗം ഡെയിലി ക്ലീൻ ചെയ്യും, അടിഭാഗം 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ
ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് തീരെ അസുഖങ്ങളില്ല എന്ന് തന്നെ പറയാം. കോഴികൾക്ക് ഇപ്പൊ ഈ വാക്സിനേഷൻ ഒന്നും വേറെ കൊടുക്കില്ല അല്ലെ? ഇല്ല, വാക്സിനേഷൻ ഞങ്ങൾ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് കിട്ടിയ കോഴികളായിരുന്നു. 2 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കോഴികൾ എടുത്തത്. അപ്പോ വാക്സിനേഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അതിനുശേഷം എല്ലാ മാസം വിരക്കുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇവർക്കുള്ള വെള്ളത്തില് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അപ്പൊ ഫാം കുറച്ചുകൂടി വലുതാക്കാൻ നോക്കണ്ടല്ലേ? വലുതാക്കാൻ ഉള്ള കോഴികളിൽ തന്നെ നമ്മൾ ഇനി ബ്രീഡ് ചെയ്തെടുത്തിട്ട് കുഞ്ഞുങ്ങളെ ഒരു 2 മാസം ആകുമ്പോൾ കുഞ്ഞുങ്ങളെ വിൽക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പൊ ചെയ്യുന്നത്. മുട്ട വിറ്റിട്ട് നമുക്ക് അതിനുള്ള ലാഭമില്ല. വെച്ച് നോക്കുമ്പോൾ മുട്ട വിറ്റ് അതിനുള്ള ലാഭമില്ല. അപ്പൊ നമ്മള് കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിച്ച് കൊടുക്കുക. അതും ഇപ്പൊ നല്ല പാരന്റ് സ്റ്റോക്കിന് നിർത്തിയിട്ട് നല്ല ഇനം കോഴികൾ ഉണ്ട്. അതില് തനി നാടനായാലും നല്ല ഇനം വരുന്നുണ്ട്. അപ്പൊ അതിനെ നിർത്തിയതിന് ശേഷം നല്ല കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിച്ച് കൊടുക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പോ ഇനിയും പുതിയ ആൾക്കാർക്ക് വരാം. നല്ലൊരു പരിപാടിയാണ്. നല്ല രീതിയിൽ നോക്കിയും കണ്ട് ചെയ്ത് കഴിഞ്ഞാല് സുഖമായിട്ട് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇൻട്രസ്റ്റ് വേണം, അതാണ് മെയിനായിട്ട്. ഇൻട്രസ്റ്റ് വേണം. സ്ഥല സൗകര്യം ഇമ്പോർട്ടൻസ് ആണ്. സ്ഥലം ഇപ്പൊ കുറച്ച് ചെയ്യാനായിട്ട് കുറെ സ്ഥലമൊന്നും വേണമെന്നില്ല അല്ലെ? വേണമെന്നില്ല. ഇപ്പൊ എന്റെ വീട് ആകരിക്കുന്നത് 12 സെന്റ് സ്ഥലമുള്ള മൊത്തമുള്ളൂ. അതിലാണ് ഞാൻ ഇത്രയും ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ചെറിയ സൗകര്യം ആയാലും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനോട് ഒരു താല്പര്യം, ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വരുമാന മാർഗമാണ്. പിന്നെ വീട്ടിലായാലും കുട്ടികൾക്കായാലും മുട്ടയും പാലൊക്കെ നല്ല ജെനുവിൻ ആയിട്ടുള്ളത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പിന്നെ ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ ഇതുപോലുള്ള സംഭവം എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചാൽ എന്ന് വെച്ചാൽ ഏതൊരു ജോലി ചെയ്യുന്ന ആളായാലും അതിനൊരു ബാക്കപ്പ് ആണിത്. നമുക്കെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ കുറച്ചൊരു ബാക്കപ്പ് എന്നുള്ള മാതിരി വീടുകളിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടെങ്കിൽ അത് എത്രയും നല്ലതാണ്. അത് ആർക്കായാലും ഫുൾ ടൈം ഇതിനു വേണ്ടിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ജോലിക്ക് പോവുകയും ചെയ്യാം. ഇതിപ്പോ വെറും കാലത്ത് 1 മണിക്കൂർ, വൈകുന്നേരം 1 മണിക്കൂർ വേണം മാക്സിമം നമുക്ക് ഇതിനു വേണ്ടി ചെലവാക്കുന്ന സമയം. പിന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് വരുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ് ഇതിന് കുറച്ച് എക്സ്ട്രാ സമയം വരിക ക്ലീനിങ്ങിന് വേണ്ടിട്ട്. പൊതു ക്ലീനിങ് ഉണ്ട്. അത് വീക്കിലി വൺസ് നമ്മൾ ടോട്ടൽ ആയിട്ടുള്ള ഒരു ക്ലീനിങ് വരുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് കൂടുതൽ. അല്ലെങ്കിൽ കാലത്ത് 1 മണിക്കൂർ, വൈകുന്നേരം 1 മണിക്കൂർ, അങ്ങനെ 2 മണിക്കൂർ നമുക്ക് മൊത്തം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതിനോട് താല്പര്യം ഉണ്ടാവും. അപ്പൊ നല്ല രീതിയിൽ തുടങ്ങുക. എല്ലാത്തിനും കുറച്ച് നല്ല രീതിയിൽ പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങുക. എല്ലാവരും നന്നായി വരട്ടെ. അപ്പൊ ഞാനിപ്പോ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. ഇനിയും ഒരു കുറച്ച് നാളോടെ എടുക്കും. എങ്കിലും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങുക.